ഹരേ ഗുരുവായൂരപ്പ ശരണം. നിങ്ങൾ ശ്രീ ഗുരുവായൂരപ്പനെ തൊഴുമ്പോൾ ശ്രീലകത്ത് അവിടെ എത്ര വിഗ്രഹങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? പ്രധാനമായും പാതാളാഞ്ജനശില കൊണ്ടുള്ള ഒരു മെയിൻ വിഗ്രഹവും ശ്രീ ഗുരുവായൂരപ്പൻ്റെ വലതുവശത്ത് പഞ്ചലോഹം കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ തിടമ്പുമാണ്. ഇടതുവശത്ത് സ്വർണ്ണത്തിടമ്പുമാണ് ഉള്ളത്. ശ്രീ ഗുരുവായൂരപ്പനെ നിത്യശിവേലിക്ക് ഈ സ്വർണ്ണത്തിടമ്പാണ് 3 നേരം എഴുന്നള്ളിക്കുകയും ചെയ്യുന്നത്. പഞ്ചലോഹത്തിടമ്പാകട്ടെ ഗുരുവായൂരപ്പൻ്റെ ആറാട്ട് ദിവസം, ആ ദിവസം മാത്രമേ ആ പഞ്ചലോഹത്തിടമ്പ് പുറത്തേക്ക് എഴുന്നള്ളിക്കുകയുള്ളൂ. അത് അതിവിശിഷ്ടമാണ്. ആ പഞ്ചലോഹത്തിടമ്പാണ് ആറാട്ട് കടവിൽ കൊണ്ടുപോയി ഇളനീരഭിഷേകവും മഞ്ഞപ്പൊടി അഭിഷേകവും ചെയ്ത് ആറാട്ടിലെ ഭക്തന്മാർക്കൊപ്പം കുളിക്കുവാനുള്ള സംഗതിയും അവിടെ ഒരുക്കുകയും ചെയ്യുന്നു. ആ പഞ്ചലോഹത്തിടമ്പ് എല്ലാവരും മനസ്സിൽ വിചാരിക്കുക, അത് നല്ലതാണ്.